ഹായ്, ചൂണ്ടപ്രാന്തന്മാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചൂണ്ടക്കിറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഒക്കെ ചൂണ്ടക്കിറ്റ് വാങ്ങാൻ വേണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തോ. 4299 രൂപക്ക് എവിടെയും കിട്ടാത്ത റേറ്റിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന കമ്പനി ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ ലഭിക്കുന്ന നല്ല കമ്പനി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇന്നത്തെ ഈ കിറ്റിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 12 ഐറ്റം ആയിട്ട് അതിനകത്തുള്ളത്. നമ്മൾ റോഡ് വരുന്നത് ലുക്കാനയുടെ ലാവാ സ്പിൻ 8 ഫീറ്റ് ആണ്. അതുപോലെ റീല് വരുന്നത് ലുക്കാനല്ല പൈനിയറിന്റെ ബ്ലാക്ക് കാറ്റ് BC 4000. അതിനകത്ത് ഒരു സബിക്ക ഉണ്ടായിരിക്കും, ഒരു സ്പൂൺ ലൂർ, ലുക്കാനയുടെ സ്പൂൺ ലൂർ വരുന്നുണ്ട്. ഹവാസിന്റെ റോയൽ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള പുതിയ ലൂർ ഉണ്ടായിരിക്കും, ഒരു ജിഗൺ ഉണ്ടായിരിക്കും, ഒരു ഷാഡ് ഉണ്ടായിരിക്കും, ഒരു ഫ്രോഗ് ലൂർ ഉണ്ടായിരിക്കും. അതേപോലെ അതിന് നമ്മൾ മെഷീന് ചുറ്റുന്ന ലൈന്, അത് നമ്മൾ റീലിനകത്ത് ചുറ്റുന്ന ലൈന് ഹവാസിന്റെ ആണ്. അതേപോലെ പിന്നെ ഒരു ഷ്രിം ലൂർ ഉണ്ടായിരിക്കും. നമുക്ക് 1 മീറ്ററിൽ റിക്കിമാരുടെ ഒരു ലീഡർ ലൈൻ സെറ്റ് ഉണ്ടായിരിക്കും, ഫാസ്റ്റ് ടാച്ചും സിവിലും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള. നമുക്ക് മീൻ കിട്ടിയാൽ ഇടാനുള്ള വല, അതടക്കം നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4299 രൂപ കേട്ടോ. ഓക്കെ, അപ്പൊ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ.